Baldney in Essen, the large river reservoir in the south of the city. It's a top recreational area in the river metropolis. And here in this lake we can see a swan, or in Malayalam we say Arayanam, which we may not able to see in India in exact swans. And this variety is called the mute swan. Is a species of swan and a member of the waterfowl family Anatidae. It is native to much of Europe, Siberia. The far north of Africa, it is an introduced species in North America, home to the largest population outside of its native range. The mute swan was first formally described by the German naturalist Johann Friedrich Gmelin as Anas olor in 1789 and was transferred by Johann Matthäus Begistein to the new genus Cygnus in 1803. Both Cygnus and olor mean swan in Latin. Cygnus is a variant form of Cygnus, borrowing from Greek, a word of the same meaning. So my dear friends, welcome this video to explore the real mute swan in Germany properly in Essen, Baldney See Lake. Hope you will enjoy this video. Welcome to Thomberley Culture Fusion. If you like this video, please subscribe. Baldney See എന്ന് പറഞ്ഞ തടാകത്തിൻ്റെ അടുത്താണ്. തണുപ്പുള്ളതുകൊണ്ട് കൈയൊക്കെ കൊണ്ട് മരവിച്ചിരിക്കുക, പറയാനും പറ്റുന്നില്ല. അപ്പോൾ നമ്മൾ കാണും അരയന്നത്തെ കാണുന്നത്. 2 അരയന്നം ഇപ്പോൾ അടുത്തുണ്ട്. ഈ തടാകത്തിൽ ഒത്തിരി അരയന്നങ്ങളുണ്ട്. ആ സൈഡിൽ ഒത്തിരി ഉണ്ട്. ഇവിടെ ഒത്തിരി താറാവുകളുണ്ട്. നമുക്ക് കാണാത്ത ഡിഫറെൻറ്റ് ബേർഡ്സുകളുണ്ട്. 2 അരയന്നം ഇപ്പം കൂടെ കാണാൻ പറ്റും. കാരണം അറിയാം, പാലും പിന്നെ വെള്ളവും ചേർത്ത് കൊടുത്താൽ അത് തരംതിരിച്ച് കുടിക്കുമെന്ന് പറയാറുണ്ടല്ലോ. ആക്ച്വലി ഇതിന് തലയിട്ട് കാണും, തല താത്തി കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അതായത് ഒരു തണ്ടിൽ നിന്ന് ഒടിച്ചിട്ട് ആ തണ്ടിൽ നിന്ന് വന്ന് പാല് വെള്ളത്തിലാണെങ്കിൽ പോലും ആ പാല് മാത്രം കുടിക്കാനുള്ള ഒരു കഴിവ് അരയന്നങ്ങൾക്കുണ്ട്. സോ ഞാൻ ആദ്യമായിട്ടാണ് അരയന്നത്തെ നേരിട്ട് കാണുന്നത്. ഹംസം അല്ലേ, അരയന്നം ഹംസം. സോ ഇറ്റ്സ് എ നൈസ് ചാൻസ്. ഹോപ്പ് യു വിൽ എൻജോയ് ദിസ് സീൻ. ഓക്കെ. ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ 2 അരയന്നത്തിനെ വളരെ ക്ലോസ് ആയിട്ട് കണ്ടിരിക്കാൻ ആദ്യം ദൂരത്ത് നിന്നപ്പോൾ കാണാൻ പറ്റും. ഐ ഡോണ്ട് തിങ്ക് ദാറ്റ് ഐ കുഡ് സീ വെരി ക്ലോസർ. എനിവേ, ഐ എം സീയിങ് 2 അരയന്നം. ഐ ഡോണ്ട് നോ ഇംഗ്ലീഷ് വേർഡ്. ഐ ഡോണ്ട് നോ. ഇഫ് യു നോ, പ്ലീസ് റൈറ്റ് ദെയർ ഇൻ ദ കമൻറ്റ് ബോക്സ് അരയന്നത്തിൻ്റെ ഇംഗ്ലീഷ് വേർഡ്. ഓക്കെ, ഫൈൻ. ബൈ ബൈ. See you from India, Thomberley channel.